വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് കാണിക്കുന്നത് ഒരു കുഞ്ഞു വ്ളോഗ് വീഡിയോ ആണ്. സ്റ്റുഡിയോ വരെ ഒന്ന് പോകുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ഞാനത് ഷൂട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ റെഡി ആയിട്ട് കേട്ടോ. പാപ്പനം കോഡ് ഓർ കാരയ്ക്ക മണ്ഡപം, ഇതിലേതോ ഒരു സ്ഥലമാണ്. അവിടെ ഒരു സ്റ്റുഡിയോ തുടങ്ങിയെന്ന് അറിഞ്ഞു. അപ്പൊ ഞാനും എന്റെ ഫ്രണ്ടും കൂടെ, കോളേജിലെ ഫ്രണ്ടാണ്, കൂടെ ഒന്ന് പോയി നോക്കാം എന്ന് വെച്ചിരിക്കുവാണ്. പ്ലാൻ എന്താന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അവളുടെ ക്ലിനിക്കിൽ പോകും. ക്ലിനിക്ക് മലയും കീഴാണ്. അവിടെ പോയിട്ട് അവിടെ നിന്ന് ഞാൻ പിന്നെ കൺസിലർ തീർന്നു. അവിടെ നിന്ന് ഞാൻ അവളും കൂടെ സ്റ്റുഡിയോയിൽ പോകാൻ ആണ് പ്ലാൻ നിലവില്. ഞാൻ ഈ പറയുന്ന ആള് ചെറുതായിട്ട് എന്റെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരാളാണ്. കാരണം എന്തെന്ന് വെച്ചാല്, ഫസ്റ്റ് പോയി ഞാൻ ബ്ലോഗ് എടുക്കാൻ ചോദിച്ചപ്പോഴത്തേക്ക് സംബന്ധിച്ചു, അത് വേറെ കാര്യം, ജസ്റ്റ് ജോക്കിങ്. ബട്ട് വേറൊരു കാര്യം, ഞാൻ ആദ്യമായിട്ട് കോളേജിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ആരെയും പരിചയമില്ലല്ലോ. നമ്മളിപ്പോൾ ഡിഗ്രി അങ്ങനെയുള്ള കോഴ്സിനൊക്കെ പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ കാണും. അല്ലെങ്കിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് കോളേജൊന്നും പോയി കണ്ടിട്ടുണ്ടാവും. പണ്ട് 2010 കേട്ടോ, കാരണം അന്ന് അലോട്ട്മെന്റ് അല്ല ഡിഗ്രിക്കൊക്കെ. അപ്പം നമ്മൾ കോളേജൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു മെഡിക്കൽ കോളേജിൽ പോകുമ്പോഴത്തേക്കും അവിടെ നമുക്ക് ഓൾറെഡി കോളേജ് പോയി കാണില്ല. കൂടുതലും നമ്മൾ അഡ്മിഷൻ കിട്ടുമ്പോൾ, അലോട്ട്മെന്റ് കിട്ടുമ്പോഴത്തേക്കും അങ്ങനെ പോയി അഡ്മിഷൻ എടുക്കലാണ് പതിവ്. അങ്ങനെ പോയി അഡ്മിഷൻ എടുത്തു. പിന്നെ ട്രാവിങ് ഉണ്ടെന്ന് ചെറുതായിട്ടൊന്ന് അറിഞ്ഞു കേട്ടോ, അറിഞ്ഞിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ഡേ തന്നെ അത് ഇത്രത്തോളം എങ്ങനെ ആയിരിക്കും എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പോയി. ഇപ്പോൾ എനിക്ക് റാഗിങ് അത്ര ഒരു നല്ലൊരു എഫക്റ്റ് അല്ല ഉണ്ടാക്കിയത്, ഭയങ്കര നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടായത്. പേഴ്സണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി, ഭയങ്കര ഒരു നെഗറ്റീവ് ഇംപ്രഷനായി, അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് വീട്ടിലേക്ക് വരാൻ വഴി അറിയത്തില്ല. നേരെ ഏത് ബസ് കയറണം എന്നൊക്കെ അറിയാമെങ്കിലും വലിയൊരു ധാരണയല്ല ബസ് സ്റ്റോപ്പ് എവിടെയാണ് അങ്ങനെ നിൽക്കുള്ള. അപ്പോൾ എൻ്റെ വിചാരം ഇവിടെ നിന്ന് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ ഉള്ളവരോട് ചോദിച്ചിട്ട് ബസ് കയറി പോരാമെന്നായിരുന്നു. പക്ഷെ അവിടെ ചെന്നത് മനസ്സിലായി, അവിടെ ആരുടെ അടുത്ത് ചോദിക്കാനൊന്നും പറ്റത്തില്ലെന്നും. അങ്ങനെ ഞാൻ ഉള്ളിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ആരുടെ അടുത്ത് വയ്ക്കും, സീനിയേഴ്സിൻ്റെ അടുത്ത് വെച്ചാലും സീനിയേഴ്സ് പഠിച്ച് തരാൻ വരും. ക്ലാസ്സിലെ കുട്ടികൾ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അവരോട് പോയി ചോദിക്കാന്ന് വെച്ചാൽ അത് ചിലപ്പോൾ സീനിയേഴ്സിന് ഇഷ്ടപ്പെടത്തുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോലും മിണ്ടുന്നതിന് വലിയ പെർമിഷനൊന്നുമില്ല, അതിനൊക്കെ സീനിയേഴ്സിൻ്റെ പെർമിഷൻ വേണം. അപ്പം ഞാനിങ്ങനെ ദുഃഖിച്ചിങ്ങനെ ഇരിക്കുവാണ്, എന്ത് ചെയ്യുമെന്നറിയാതെ. അപ്പം എന്തുകൊണ്ടോ ഈ ട്രിവാൻഡ്രത്ത് ഒന്ന് കുറച്ച് പേരേ ഉള്ളൂ, ഒരു 10 പേരേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കും ഇവൾ എന്നോട് വന്ന് ചോദിച്ചു, ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, ട്രിവാൻഡ്രത്തല്ലേ എൻ്റെ അടുത്തല്ലേ വീട്, അപ്പോൾ ഇന്ന റൂട്ട് വഴിയല്ലേ പോകുന്നത്. മീൻസ് ഞാനന്ന് കാട്ടാക്കട എന്നാണ് സ്ഥലം പറഞ്ഞത്, പക്ഷേ എൻ്റെ വീട് കാട്ടാക്കടയ്ക്കും വെള്ളനാട്ടിനും ഇടയ്ക്കാണ്. എങ്കിലും ഞാൻ കാട്ടാക്കട എന്ന് പറഞ്ഞിട്ട് അവൾ ചോദിച്ചു, നിങ്ങൾ കാട്ടാക്കട ബസ്സിനല്ലേ പോകുന്നത്, അപ്പോൾ കാട്ടാക്കട ഉരുട്ടമ്പലം ബസ്സിനല്ലേ പോകുന്നതെന്ന് എന്നെ അടുത്ത് ചോദിച്ചു. അങ്ങനെ അവളൊന്ന് ചോദിച്ചു, അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് വീട്ടിലെത്തി. അല്ലെങ്കിൽ അവളെ ചില മുങ്ങിയേനെ മുങ്ങത്തില്ല എങ്കിലും അത് ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല കോളേജിൽ. ഇപ്പോൾ ഗൂഗിൾ മാപ്പുണ്ട്, നെറ്റുണ്ട്, വീട്ടിൽ വിളിച്ച് ചോദിക്കാം, ഓട്ടോ വിളിച്ചൊക്കെ വരാം, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അന്ന് ഓട്ടോയൊക്കെ വിളിച്ച് വരാം, എങ്കിലും അത്രയും പൈസയും പോക്കറ്റ് മണിയൊന്നും കയ്യിലില്ല. പ്ലസ് പേടിയാണ്, എനിക്ക് 17 ആയിട്ടുള്ളൂ. ഇപ്പോഴത്തെ എനിക്ക് അത്ര പേടിയൊന്നുമില്ല ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും. അന്നത്തെ എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു ചെറിയ ഇമ്പോർട്ടൻസ് ഉള്ളൊരാളാണ് ഞാൻ പറയുന്ന ആൾ, ഞാൻ കാണിച്ചത്. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, കളിക്ക് പറഞ്ഞതാണെങ്കിൽ അതൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് ക്ലിനിക്ക് തുടങ്ങിയില്ലല്ലോ, മീൻസ് ഒരു ക്ലിനിക്കായിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം എനിക്ക് വേറെ കുറച്ച് എയിംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും സ്റ്റിൽ ഉണ്ട്, ഒന്നും നടക്കുന്നില്ല എന്നുള്ളൂ. ഒരു ലോക്ക്ഡൗണും കൊറോണയൊക്കെ വന്നിട്ട് എൻ്റെ കഞ്ഞുകൂടി മുട്ടിച്ചു. എന്തൊക്കെയായാലും പിന്നെ നമുക്ക് അതിനായിട്ട് ശ്രമിക്കാമെന്നൊരു പ്ലാനിലാണ്. അപ്പം ഞാൻ തുടങ്ങിയൊരു കാര്യമാണ് യൂട്യൂബ് ചാനൽ. അപ്പം എന്നെ അധികം പേരും കളിയാക്കിയാണ് ചെയ്തത്, പക്ഷെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത വളരെ കുറച്ച് പേരേ ഉള്ളൂ. മോട്ടിവേറ്റ് ചെയ്ത മീൻസ് നല്ലതാണ്, നീ നന്നായിട്ട് ചെയ്യ്, ഇനിയും ചെയ്യ്, വ്യൂസൊന്നും നോക്കണ്ട എന്നൊക്കെ ഒരു മോട്ടിവേഷൻ തന്നതൊക്കെ കുറച്ച് പേരേ ഉള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ 10 പേര് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു വലിയ വിഭാഗം എന്നെ ഇപ്പോഴും പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനൊരു അവസ്ഥയിലും എൻ്റെ അടുത്ത് നീ ചാനൽ നന്നായിട്ട് വരുവാണല്ലോ, എന്നെ വീഡിയോ എടുക്കുന്നതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പേരുള്ള ഒരാളും കൂടെയാണുള്ളത്. അപ്പം അതുകൊണ്ടും അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. ഞാൻ ഇന്ന് കാണുന്നതുകൊണ്ട് പോഴ്ത്തി പറഞ്ഞൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു വേണം. മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യം നമുക്ക് ഭയങ്കര നിസ്സാരമായിരിക്കും, പക്ഷെ അവർക്ക് ഉള്ള ഇമ്പാക്റ്റ് എത്രയെന്ന് അവളോട് പറയുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണം മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാം. അപ്പോൾ ഞാൻ ബാക്കി ജസ്റ്റ് പെട്ടെന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ മൈക്കിൻ്റെ ചാർജ് തീർന്നു പോയായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ പിന്നെയും കഥ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഒത്തിരി എന്തൊക്കെ സംസാരിച്ചു. അപ്പോൾ അതൊക്കെ അങ്ങ് പോയി. കാരണം ഞാൻ പറഞ്ഞല്ലേ ചാർജ് തീർന്നു പോയി. അപ്പോൾ പിന്നെ ഞാനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇനി വോയിസ് ഓവർ കൊടുക്കാം. സംസാരിച്ചൊക്കെ പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും സംസാരിക്കാം. ഞാൻ പിന്നെ അവളുടെ ക്ലിനിക്കിലേക്കാണ് പോയത്, മലയങ്കിലാണ് ക്ലിനിക്ക്. ഞാൻ മലയങ്കിൽ ജംഗ്ഷനിൽ പോയപ്പോൾ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വന്നു. ഇതാണ് ക്ലിനിക്ക്, അവിടെ നിന്ന് ഇച്ചിരി ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ജസ്റ്റ് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അവളുടെ ക്ലിനിക്കിൻ്റെ ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ അവളും കൂടിയിട്ട് പുറത്ത് മീൻസ് സ്റ്റുഡിയോയിൽ പോകാൻ തീരുമാനിച്ചത്.
ഞാൻ പറഞ്ഞോന്ന് തോന്നുന്നു പാപ്പനംകോടുള്ള സ്റ്റുഡിയോയിലാണ് പോകുന്നത്. പാപ്പനംകോട് അല്ല അത് കറക്റ്റ് ഇരിക്കുന്നത്, അത് ഇരിക്കുന്നത് കാരക്കെ മണ്ഡപം ആ റേഞ്ചിലാണ് ഇരിക്കുന്നത്. റോഡ് സൈഡ് തന്നെയാണ്, മെയിൻ റോഡ് സൈഡിലാണ് എൻഎച്ചിന്റെ അവിടെയാണ്. അപ്പൊ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് അവിടേക്ക് പോയി. ട്രിവാൻഡ്രം കളിക്കള റൂട്ടില് റൈറ്റ് സൈഡിലാണ് ഇതിരിക്കുന്നത്, കളിയിക്കവളയിലേക്ക് പോകുമ്പോഴത്തേക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാം. ഞാൻ അവിടെ ചെന്നിട്ട് സംസാരിക്കുന്നതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് പിന്നെ ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിൽ മുഴുവൻ ഒരു പാട്ടും മേളം ഒക്കെ ഉണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് അല്ലാണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ സംസാരിക്കാമെന്ന് വെച്ചു. എന്നെ കൊണ്ട് പറ്റും പോലെയൊക്കെ അവിടെ വിന്റർ കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് ഇഷ്ടംപോലെ ക്രോപ്പ് ടോപ്സ് ഉണ്ട്. ക്രോപ്പ് ടോപ്സ് ഇഷ്ടമുള്ള വെച്ചാൽ ഒരുപാട് ഉണ്ടെന്നല്ല, എങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട്. ക്രോപ്പ് ടോപ്സും ക്രോപ്പ് ഷർട്ടും, എസ്പെഷ്യലി ക്രോപ്പ് ടോപ്സ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ജീൻസ് ഉണ്ട്, എങ്കിലും മെയിനായിട്ട് ഞാൻ കണ്ടത് ലേഡീസിൻ്റെ അവിടെ ക്രോപ്പ് ടോപ്സും മാക്സി ഡ്രസ്സ് ഗൗൺസ് പോലെയുള്ള മാക്സി ഡ്രസ്സാണ് കൂടുതലൊക്കെ കണ്ടിട്ടുള്ളത്. മിഡി ഡ്രസ്സ് അങ്ങനെയുള്ള കാറ്റഗറിയില്ലേ, എങ്കിലും നമുക്ക് ക്രോപ്പ് ടോപ്സ് ഒത്തിരി വെറൈറ്റി കിട്ടുന്നതാണ്. വിന്റർ കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ പ്രൈസ് പറഞ്ഞാൽ 199 തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ടീ ഷർട്ട് അല്ലേ, അതൊക്കെയാണ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്നർ വെയേഴ്സ് ഒക്കെ ഉണ്ട്, അതും അഫോർഡബിൾ റേഞ്ചിലാണ്. മീൻസ് നമ്മൾ ഒരു വേറൊരു ട്രെൻഡ്സിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെച്ചിട്ട് ട്രെൻഡ്സ് മാക്സിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെച്ചിട്ട് അഫോർഡബിൾ റേഞ്ചിലാണ് ഇവിടെ കിട്ടുന്നത്. വിന്റർ ആയതുകൊണ്ടായിരിക്കും വിന്റർ കളക്ഷൻസ് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു ബോഡി കോൺ ഡ്രസ്, എങ്കിലും വിന്റർ കളക്ഷൻസ് ആയിരുന്നു കൂടുതലായിട്ടുള്ളത്. ആ നീല പക്ഷേ എനിക്ക് ചേരത്തില്ല, ഇതൊന്നും എനിക്ക് ഭാഗമാകത്തില്ലടോ. ആ എന്താ, ഞാൻ ഇത്ര ഹൈറ്റൊന്നുമില്ല. എനിക്കില്ലാത്ത കളർ എടുക്കാനാണ് ഇഷ്ടം. പക്ഷേ ഈ ഞാൻ പറയുന്ന എനിക്ക് ലാവൻഡർ ഉണ്ട്, ആക്ച്വലി രണ്ടെണ്ണം ഉണ്ട്. എനിക്കെനിക്ക് പിങ്കിൻ്റെ ബാധ ഉണ്ടായിരുന്നു, പിങ്ക് എടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര കൊള്ളാവാ, പക്ഷേ ക്ലോത്ത് എനിക്ക് ഇഷ്ടമായില്ല. ക്ലോത്ത് പോരാ, നമുക്ക് മേക്കപ്പ് സെക്ഷനിലോട്ട് പോകാം. അവിടെ ഒത്തിരി എന്ന് പറയാൻ പറ്റില്ല, എല്ലാം കവർ ചെയ്തിട്ട് ഇല്ല, എന്നാലും ഏകദേശ സാധനങ്ങളുണ്ട്. നെയിൽ പോളിഷ് റിമൂവർ, നെയിൽ പോളിഷ്, മേക്കപ്പ് റിമൂവർ, മേക്കപ്പ് റിമൂവിനുള്ള മറ്റ് വൈപ്സ് ഒക്കെ ഉണ്ട്. ഹെയർ അക്സസറീസ് ഉണ്ട്, ബണ്ണ്, ഹെയർ ബാൻഡ് അങ്ങനെയുള്ളതൊക്കെ. പിന്നെ ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ട്, അത് 3 കളറാണ് ഇരുന്നത്, അത് 69 rupees 79 rupees എന്തേ ഉള്ളതും. പിന്നെ ലിബാം ഉണ്ട്, സ്കിൻ കെയർ ഐറ്റംസ് ഉണ്ട്, ബോഡി ലോഷൻ, ബോഡി വാഷ്, ഫേസ് വാഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ദെൻ ലിപ്സ്റ്റിക്സ്, അത് ബുള്ളറ്റും ഉണ്ട്, ലിക്വിഡും ഉണ്ട്. ലിക്വിഡിന് 149, ലിപ് ഗ്ലോസിന് 149, പിന്നെ ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിന് 99 rupees അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ ഷെയ്ഡ്സ് കൂടുതലും റെഡ്, ഓറഞ്ച് അങ്ങനെ ഒരു ഷെയ്ഡാണ്. പിന്നെ ന്യൂട്ട് ഷെയ്ഡ്സും ഉണ്ട്, ബ്ലഷ് ഉണ്ട്, ബ്ലഷ് 2 ഷെയ്ഡാണ് ഞാൻ കണ്ടത്. ലൂസ് പൗഡർ ഉണ്ട്, ബി ബി ക്രീം ഉണ്ട്. ബി ബി ക്രീം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അങ്ങനെ കവറേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാൻ വാങ്ങിച്ചില്ല. കാരണം എനിക്ക് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉള്ളൊരു സ്കിന്നാണ്. നെയിൽ പോളിഷ് നല്ല കളക്ഷൻ ഉണ്ട്, ഗ്ലിറ്റേഴ്സും അല്ല നെയിൽ പെയിൻറ്റും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു സെറ്റ് ആയിട്ടുള്ള ഉണ്ട്, 200 rupees 4 അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഒത്തിരി ഒന്നും വാങ്ങിച്ചില്ല, എങ്കിലും കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പതുക്കെ ഇങ്ങ് ഇറങ്ങി. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് ഒന്ന് സംസാരിച്ച് ചില്ല് ചെയ്തൊക്കെ ഇരിക്കാന്ന് വെച്ച് ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. ഫുഡ് കൂളോ ഫുഡായിരുന്നു, അത് കാണിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ കുറച്ചു നേരം വെയിറ്റിംഗ് ഷെട്ടിലിരുന്ന് കാര്യം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോർസിനെ കുറിച്ചും അവിടെ നിന്ന് പ്രൊഡക്ട്സ് കിട്ടുന്ന ഒരു ടൈമിനെ കുറിച്ചും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പ്രശ്നം നടക്കുന്നല്ലോ ഇപ്പൊ. അപ്പൊ അതിനെ കുറിച്ചിട്ട് അവളുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഇടുന്നില്ല. പിന്നെ കുറച്ച് കോളേജിലെ വിശേഷങ്ങൾ, കോളേജിൽ പഠിച്ചപ്പോൾ ഉള്ള കാര്യങ്ങൾ, അതിനുശേഷമുള്ള ലൈഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാര്യം പറഞ്ഞ് കുറച്ചു നേരം ചില്ല് ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ചു നേരമല്ല, കുറച്ചധികം നേരം ചില്ല് ചെയ്തിരുന്നു. ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇപ്പൊ ആദ്യമായിട്ട് ഷോപ്പ് ചെയ്ത് വാങ്ങിച്ചത്, കുഴപ്പമില്ല.
ഷോപ്സിയും ഫ്ലിപ്കാർട്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല ആക്ച്വലി, ചെറിയൊരു ഡിഫറൻസേ ഉള്ളു. ഞാൻ രണ്ടിടത്ത് കയറി നോക്കി. ചില സമയത്ത് ഫ്ലിപ്കാർട്ട് നനക്കാലും വില കാണുന്നു, ഷോപ്സിനെക്കാളും വില കുറച്ച് കാണുന്നു. ഇങ്ങോട്ട് ട്രെൻസോ ഇട്ടിക്കാണ്. ഇങ്ങനെയുള്ള വിശേഷങ്ങൾ സംസാരിച്ചാണ് നമ്മൾ ഇരുന്നത്. പിന്നെ കോളേജിലെ കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടില്ല, കാരണം അത് പേഴ്സണലാണല്ലോ. പിന്നെ പതിയെ ബസ് കയറി വീട്ടിലോട്ട് പോന്നു. ഞാൻ പിന്നെ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷ് ആയി. ഇനി സ്റ്റുഡിയോന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് ഈ ക്രോപ്പ് ഷർട്ടാണ്. ഇതിന്റെ പ്രൈസ് $4.99 ആണ്. ഇതൊരു പോൾക്ക ഡോട്ട്സ് വരുന്ന ഒരു ക്രോപ്പ് ഷർട്ടാണ്. ഫുൾ സ്ലീവ്സ് ഉള്ളതാണ്. ഈ ക്ലോത്തിന്റെ ക്വാളിറ്റി പിടിച്ചു നോക്കിയിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. ഈ വാഷ് ചെയ്യും, ബാക്കി അറിയാൻ പറ്റും. നെക്സ്റ്റ് രണ്ട് സൈക്ലിംഗ് ഷോർട്സ് ആണ്. ഇതിന്റെ പ്രൈസ് $3.99 ആണ്. ഞാനൊരു ബ്ലാക്കും ഒരു റെഡും അല്ല, ഒരു ന്യൂഡ് കളറും ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ മേക്കപ്പ് സ്പഞ്ച് ആണ്. ഇതിന്റെ പ്രൈസ് ₹79 ആണ്. നമുക്ക് യൂസ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. ദെൻ ബോഡി വാഷ് പ്രൈസ് ₹99 ആണ്, 200 ml. ഇത് ചെറി ബ്ലോസം ഷവർ ജെല്ലാണ്, ബോഡി വാഷിലെ ഷവർ ജെല്ലാണ്. ഇതിന്റെ സ്മെല്ല് നല്ലൊരു സോഫ്റ്റ് സ്മെല്ലാണ്. ഭയങ്കര കുത്തുന്ന സ്മെല്ലൊന്നും അല്ല. എനിക്ക് വിസ്പറിന്റെ ഒരു പാഡിന്റെ സ്മെല്ല് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഏതോ ഒരു വിസ്പർ പാഡിന് ഈ സ്മെല്ലുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നൈറ്റ് അൾട്രാ അങ്ങനെ എന്തോ ഒരു ഇല്ലേ, അതിന്റെ ഒരു സ്മെല്ല് പോലെ എനിക്ക് തോന്നുന്നു, അറിയില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് മേക്കപ്പ് റിമൂവർ ആണ്. പ്രൈസ് ₹99, 100 ml ആണ്. നെക്സ്റ്റ് ഫിനിഷിംഗ് പൗഡർ ആണ്, മീൻസ് നമ്മുടെ ലൂസ് പൗഡർ, സെറ്റിംഗ് പൗഡർ എന്നൊക്കെ പറയുന്നതാണ്. ഇതിന്റെ പ്രൈസ് ₹199 ആണ്, 6 g. ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പഫോ ഒന്നും കിട്ടിയിട്ടില്ല, ബ്രഷോ പഫോ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ബ്ലഷ് ആണ്. ഈ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഒരു ബ്രൗണി ഷെയ്ഡ് ഉണ്ടായിരുന്നു, അത് നിങ്ങൾ ഷൂട്ട് ചെയ്തതിന്റെ അകത്ത് ചിലപ്പോൾ കാണും. ഈ ഷെയ്ഡ് ഡെസേർട്ട് റോസ് ആണ്, ഇത് ₹199 ആണ്. സ്വച്ച് കാണിച്ചു തരാം. കണ്ടോ ഇങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഇത്തിരി ചോക്കി പോലെ വരുന്നുണ്ട് കേട്ടോ. സോഫ്റ്റ് ആണ് എങ്കിലും ഇപ്പൊ എന്താണെന്നായിരിക്കും അവസ്ഥ മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളിലെന്ന് തോന്നുന്നു, കൊള്ളാമെന്നും തോന്നുന്നു. എന്തായാലും നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്, ഇതൊരു ന്യൂഡ് ഷെയ്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് $149 ആണ്. നല്ലൊരു ന്യൂഡ് ഷെയ്ഡ് ആണ്, ഷെയ്ഡ് നെയിം ബെയർമി ആണ്. ക്ലിയർ ലിപ് ഗ്ലോസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. $149 ആണ് ഇതിന്റെ പ്രൈസ്. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ ക്ലിയർ ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ബോട്ടിൽ ഇരിക്കുമ്പോൾ ക്ലിയർ ആണോ എന്നൊരു ഡൗട്ടൊക്കെ വരുന്നുണ്ട്. കയ്യിലെന്തായാലും വരച്ചു നോക്കാം. ചെറിയൊരു ടിൻ്റ് ഉണ്ടല്ലേ, ചെറിയൊരു ടിൻ്റ് ഉണ്ട് എന്ന് തോന്നുന്നു. ഇല്ല, ക്ലിയർ ആണ്. ഇവര് രണ്ട് ബുള്ളറ്റ് ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്. നമുക്കിത് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഷെയ്ഡിന്റെ പേര് ബ്ലഷ് ടൂഡ് ആണ്, ഒരു ഷെയ്ഡിന്റെ പേര് ഫ്ലെയിം റെഡ് ആണ്. ക്രീമി റേഞ്ചിലുള്ളതാണ്. ഇതാണ് ഫ്ലെയിം റെഡ് അല്ലേ? ആ ഫ്ലെയിം റെഡ്. ഇതിന്റെ പ്രൈസ് ₹99 ആണ്, ₹99 കൊള്ളാം. പിന്നെ നമുക്ക് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബ്ലഷ് നൂഡ് കണ്ടു, ഇത്രയുണ്ട് ഈ ₹99. തീരെ കുറവൊന്നുമല്ല. ഇനി ഇവിടെ വരയ്ക്കും, ഇവിടെ വരയ്ക്കും. കണ്ടു, നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതിനെക്കാളും ലൈറ്റാണ് ഈ ഷെയ്ഡ്. ഇത് ആദ്യം വരച്ച മറ്റേ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്, അതിനേക്കാളും ലൈറ്റ് ഷെയ്ഡാണിത്. ഇനി രണ്ട് പ്രൊഡക്റ്റും കൂടെ ഉള്ളൂ. ഒന്ന് ഒരു ഐലൈനറാണ്, ഒന്ന് കാജലാണ്. ഞാൻ സെർച്ച് ചെയ്ത് കാണിച്ചിടാം. കാജലിന്റെ പ്രൈസ് ₹69 ആണ്, ഐലൈനർ ₹99 ആണ്. ഐലൈനർ ഞാൻ ഒരു ഗ്രീൻ അല്ലല്ലോ, ഗ്രീനും ബ്ലൂ അറിയാത്ത അവസ്ഥ, ബ്ലൂ ആണ്. നമ്മുടെ കാജല് ഇന്ത്യൻസ് ബ്രൗൺ ആണ്.
ബ്രൗൺ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ എപ്പോഴും ബ്ലാക്ക് അല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് അതിൽ നിന്ന് മാറി വൈറ്റ് ഒക്കെ യൂസ് ചെയ്താൽ നമ്മുടെ ഒരു ഇന്ത്യൻ സ്കിൻ ടോണിന് അത്ര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നിയത് ബ്രൗൺ നന്നായിട്ട് ചേരും ഇന്ത്യൻ സ്കിൻ ടോണിന്. ഇവിടെ വരയ്ക്കും, ഇവിടെ വരയ്ക്കും. പിഗ്മെന്റേഷൻ ഉണ്ട്, നമുക്ക് ട്രാൻസ്ഫർ പ്രൂഫ് ആണോ എന്നുള്ള കാര്യം ലാസ്റ്റ് ചെക്ക് ചെയ്യാം. എല്ലാം നമുക്ക് പിന്നെ മാറ്റി വെക്കാം കേട്ടോ. കളർ ഐലൈനർ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ, അവിടെ കളർ ഐലൈനറിൽ ഗ്രീൻ, റെഡ് മെറൂൺ ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് താല്പര്യമുണ്ടെങ്കിൽ. ഇത് ഇങ്ങനെ ഒരു ബോട്ടിലാണ് വരുന്നത്. ഇക്കായിട്ടുള്ള ബ്രഷ് ഇഷ്ടമല്ല, ഈ ഇതുപോലത്തെ സ്മൂത്ത് ബ്രഷ് അല്ല ഷൂൺ നിൽക്കുന്ന ബ്രഷ് ഇഷ്ടമാണ്. നമുക്ക് പ്രിസൈസ് ആയിട്ട് വരയ്ക്കാൻ പറ്റും അതുകൊണ്ട്. ഹായ്, കൊള്ളാലോ. അപ്പോൾ എൻ്റെ സ്റ്റുഡിയോ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ മിക്സ്ഡ് ആണ്. എനിക്ക് എല്ലാം വോ എന്നെനിക്ക് തോന്നിയില്ല, ഒന്നും കൊള്ളില്ല എന്നും തോന്നിയില്ല. ഒരു ഓക്കെ ഓക്കെ ആണ്. നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിലെല്ലാം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഡ്രസ്സൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതേക്കാളും അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഓൺലൈൻ സോഴ്സിലൊക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും നമുക്ക് മേക്കപ്പ് പ്രോഡക്ട്സ് ഇതിനേക്കാളും അഫോർഡബിൾ ആയിട്ട് അങ്ങനെ അധികം ഓൺലൈനിൽ കിട്ടത്തില്ല. നമുക്ക് ഇതൊക്കെ ഒന്ന് മാച്ച് മാച്ച് കളിച്ച് നോക്കാം. പോയല്ലോ, പോയി. ഇത്തിരി സ്റ്റേ ചെയ്യുന്നുണ്ടല്ലേ. ആ, ഈ ലിക്വിഡ് ലിപ്സ്റ്റിക് ഇത്തിരി സ്റ്റേ ചെയ്യുന്നുണ്ട്. നമ്മുടെ മറ്റേ സാധനം പോയായിരുന്നു, ബുള്ളറ്റ് ലിപ്സ്റ്റിക്. ഈ റെഡ് നോക്കാം, പോകുന്നുണ്ട്. നമുക്കപ്പോൾ ഇത് പക്ഷേ നന്നായിട്ടേ ഈ ബ്ലഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ലിപ് ഗ്ലോസ്, ആ ഫുൾ പോകുന്നുണ്ട്. ഗ്ലോ ഒക്കെ പോയി കണ്ടോ, കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇനി നമുക്ക് നോക്കേണ്ടത് ഇവർ രണ്ടുപേരെയും കൂടെയാണ്. ഫസ്റ്റ് വരെ നോക്കാം. വരുന്നില്ലല്ലോ. ആ, അത്ര നന്നായിട്ട് വരുന്നില്ല. അപ്പോൾ കാജലും ഓക്കെയാണ്. കാരണം ഞാൻ അപ്ലൈ ചെയ്ത് ഇത്തിരി നേരമല്ലേ ആയിട്ടുള്ളൂ, എന്നിട്ടും വരുന്നില്ലല്ലോ. ഇത് ആയത് ഇത്തിരി മഞ്ഞതുപോലെ തോന്നുന്നത് എൻ്റെ കയ്യിലിരുന്ന് ഓൾറെഡി ഇരുന്ന് ലിപ്സ്റ്റിക്കിൻ്റെ അംശമായിട്ടാണ് കേട്ടോ. നമുക്ക് ഇവനെ നോക്കാം. ഹോയ്, അടിപൊളിയാണ്. ഇത് പോകുന്നില്ല. ലിക്വിഡ് ലിപ്സ്റ്റിക് കാജൽ ഐലൈനർ നല്ലതാണ് കേട്ടോ. കാജല് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ ഓൾറെഡി വരുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ആ ഭാഗം വെച്ച് ഞാൻ ഇങ്ങനെ സ്മഡിച്ച് ചെയ്തപ്പോഴത്തേക്ക് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്ന കിപ്സ് മെലിൻ ബി ഹാപ്പി.